ഹായ് മംസ്, വെൽക്കം ടു ഫീൽ ഗുഡ് മംസ്. ഒരുപാട് അമ്മമാർ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് കുഞ്ഞിന് പാല് കൊടുത്തു കഴിഞ്ഞ് തോളിലിട്ട് തട്ടി കഴിയുമ്പോൾ ഏമ്പക്കം പോകുമല്ലോ. അതിനുശേഷം കുഞ്ഞിന് ഇക്കിളെടുക്കാനായിട്ട് തുടങ്ങും. അതായത് ഹിക്കപ്സ് എന്ന് പറയും. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും കുറേ സമയത്തേക്ക് ഇത് പോകില്ല. അപ്പം നമ്മൾ ആകെ ടെൻഷനാവും. കുഞ്ഞിനിങ്ങനെ ഇക്കിളെടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ കുഞ്ഞ് കരയുകയും ചെയ്യും. അതിനോടൊപ്പം അതുപോലെ തന്നെ ചിലപ്പോൾ പാല് തികട്ടി വന്നു വരാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് പോകും മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നിയ ടോക്സ് എന്ന ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ വേഗം തന്നെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. കുഞ്ഞിന് ഇക്കിള് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ന്യൂബോൺ ബേബി മുതൽ, അതായത് കുഞ്ഞ് ജനിച്ച് ഏകദേശം 1 വയസ്സ് വരെ എല്ലാ കുഞ്ഞുങ്ങൾക്കും കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. പലപ്പോഴും കുഞ്ഞിന് ഇക്കിളെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ആണോ അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും അസുഖം വരാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഒരുപാട് അമ്മമാർ ചിന്തിക്കാറുണ്ട്. ഇത് നോർമലായിട്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇനി കുഞ്ഞിന് ഗ്യാസ് പ്രോബ്ലം കൊണ്ടാണോ ഇങ്ങനെ ഇക്കിള് വരുന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ട് ഒരിക്കലും കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഇക്കിള് വരില്ല. ഇനി കുഞ്ഞിന് ഹിക്കപ്സ്, അതായത് ഇക്കിള്, നമ്മുടെ നാട്ടിലൊക്കെ ഇക്കിള് എന്നാണ് പറയുന്നത്, ഓരോ നാട്ടിലും ഓരോ പേരാണ് പറയുന്നത്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെ മാറ്റിയെടുക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. കുഞ്ഞിന് ഇക്കിള് വന്നു കഴിഞ്ഞാൽ അത് കുഞ്ഞിനെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അപ്പോൾ വേണമെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറച്ച് സമയം അങ്ങനെ വെറുതെ കിടത്തിയേക്കാം. അപ്പോൾ കുറേ സമയമായിട്ട് നിങ്ങളുടെ കുഞ്ഞിന് ഇക്കിള് വന്നുകൊണ്ടേയിരിക്കുന്നു, മാറുന്നില്ല എങ്കിലാണ് നിങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടത്. കുഞ്ഞിന് ഹിക്കപ്സ് വന്ന് ഒത്തിരി സമയമായിട്ട് മാറുന്നില്ല എങ്കിൽ കുഞ്ഞിനെ ഒന്ന് ഫീഡ് ചെയ്യിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കുഞ്ഞ് പാല് കുടിക്കുന്ന സമയത്ത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞിന് പാല് കൊടുത്തതിന് ശേഷം തോളിലിട്ടിട്ട് പതിയെ ഒന്ന് ഇങ്ങനെ പുറം ഭാഗം ഒന്ന് തടവി കൊടുക്കുക. ഇങ്ങനെ ചെയ്തിട്ട് കുറച്ച് നേരം കൊണ്ട് നടക്കുമ്പോൾ കുഞ്ഞിന് വേഗം തന്നെ ഇക്കിള് മാറുന്നതാണ്. ഇത് ചെറിയ കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി നമ്മളെ നോക്കി റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങിയ കുഞ്ഞുങ്ങളാണെങ്കിൽ, അതായത് ഏകദേശം 3-4 മാസമൊക്കെ ആകുമ്പോൾ നമ്മളെ നോക്കി ചിരിക്കും, നമ്മൾ എന്തെങ്കിലും ടോയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ അതിലേക്ക് ശ്രദ്ധ തിരിക്കുന്ന ആ പരുവമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് എങ്കിൽ ഇക്കിള് വരുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ ശ്രദ്ധ തിരിക്കാനായിട്ട് നോക്കുക. അതായത് എന്തെങ്കിലും ടോയ് കാണിക്കുകയോ അല്ലെങ്കിൽ കൊണ്ട് നടന്നിട്ട് എന്തെങ്കിലും പുറത്തുള്ള കാഴ്ചകൾ കാണിക്കുകയോ അല്ലെങ്കിൽ കുഞ്ഞിനോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ശ്രദ്ധ മാറുമ്പോൾ കുഞ്ഞിന് ഇക്കിള് വേഗം തന്നെ മാറിക്കിട്ടുന്നതാണ്. ഇനി പഴയ കാലത്തുള്ളവർ ചെയ്തു വരുന്ന ഒരു രീതിയാണ്, അതായത് കുഞ്ഞിന് ഇക്കിള് എടുക്കുന്ന സമയത്ത് ഫോർഹെഡ് തടവി കൊടുക്കും. അതായത് നെറ്റിയുടെ ഭാഗത്ത് 2 വിരൽ ഉപയോഗിച്ച് പതിയെ ഇങ്ങനെ തടവി കൊടുക്കും. ഇത് പഴയ കാലത്തുള്ളവർ ചെയ്തു വരുന്നതാണ്. ഒരുപാട് പേർ ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഞാനും എൻ്റെ മോൾക്ക് ഇത് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കിളെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് മാറിക്കിട്ടുന്നു. ഇത് സയൻറ്റിഫിക്കായിട്ടൊന്നും തെളിഞ്ഞിട്ടുള്ള കാര്യമല്ല, പഴയ തലമുറക്കാർ ചെയ്തു വരുന്നതാണ്. ഇനി 6 മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കുറേശ്ശെ വെള്ളം കൊടുത്തു നോക്കാം. അപ്പോൾ വെള്ളം കൊടുക്കുന്ന സമയത്ത് ഇക്കിള് വേഗം മാറിക്കിട്ടുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ കുഞ്ഞിന് ഇക്കിളെടുക്കുമ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിൽ മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കുഞ്ഞിന് ഇക്കിളെടുക്കുന്ന സമയത്ത് ഫീഡ് ചെയ്യിക്കുക. അതിപ്പോൾ നിങ്ങൾ ഫീഡ് ചെയ്യിച്ച് കിടത്തിയ ഉടനെയാണ് കുഞ്ഞിന് ഇക്കിളെടുക്കുന്നത് എങ്കിലും ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം ഫീഡ് ചെയ്യിക്കുക. അപ്പോൾ കുഞ്ഞിന് വേഗം തന്നെ ഇക്കിള് മാറിക്കിട്ടുന്നതാണ്. ഇക്കിളെടുക്കുന്ന സമയത്ത് ചില കുഞ്ഞുങ്ങൾ പാല് കുടിക്കാൻ മടി കാണിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ രണ്ടാമത് പറഞ്ഞ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യണം. അതായത് കുഞ്ഞിൻ്റെ ശ്രദ്ധ തിരിക്കാനായിട്ട് നോക്കണം. ഇനി ചില കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്ന സമയത്ത് നെറുകയിൽ കയറാറുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇക്കിളെടുക്കുന്ന സമയത്ത് പാല് കൊടുക്കരുത്, അത് ഡോക്ടേഴ്സും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഞാൻ രണ്ടാമത് പറഞ്ഞ അതേ മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം. കുഞ്ഞിൻ്റെ ശ്രദ്ധ തിരിക്കാനായിട്ട് നോക്കുക. ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ കുറച്ച് സമയം എടുത്തുകൊണ്ട് നടക്കുക, അതിനുശേഷം പുറം ഭാഗം ഒന്ന് തടവി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ മാത്രം ചെയ്താൽ മതിയാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. നെക്സ്റ്റ് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.